to my crazy collections. ഇന്നാ വന്നിട്ടില്ല ഞങ്ങളുടെ ചെടിച്ചട്ടിമ്മ ഒരു ഇരട്ട തളിച്ചി വന്ന് കൂട് കൂട്ടിയിട്ടുണ്ട്. അപ്പം ഇരട്ട തളിച്ചി എന്ന് പറഞ്ഞാൽ ആർക്കും അങ്ങനെ മനസ്സിലാവുന്നില്ല. അത് മലയാളത്തിലുള്ള പേരാണ് ആ കിളിൻ്റെ. ആ കിളിൻ്റെ പേരെന്താണല്ലേ, അതിൻ്റെ പേരാണ് ബുൾബുൾ. മലയാളത്തിലോട്ട് ഇരട്ട തളിച്ചി എന്ന് പറയാം. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ആ ആ ബുൾബുൾ കൂട് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് എഗ്ഗിൽ തൊട്ടുള്ള അത് ഫ്ലൈ ചെയ്യുന്ന വരെയുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും ഞാനിവിടെ എവിടെയാണ് നിൽക്കുന്നത്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു പാടാട്ടോ ഇത്. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. അപ്പോൾ എൻ്റെ വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. നല്ല കമൻസ് ഇടുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻസ് ഇടുക. നിങ്ങൾക്ക് കഴിയുന്ന അത്ര ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇനി നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വാ. അപ്പോൾ ഈ ഹാങ്ങിനുള്ളിലാണ് നമ്മുടെ ബുൾബുൾ വന്ന് കൂട് കൂടിയിട്ടുള്ളത്. ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ തന്നെ അതിമനോഹരമായ കൂട് തന്നെയായിരുന്നു അത്. ഞാനൊരു ദിവസം ഹാങ്ങിങ് നനയ്ക്കാൻ വേണ്ടി കയറിയപ്പോഴാണ് ഈ കൂട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നീട് പിറ്റേ ദിവസം ഞാൻ നോക്കിയപ്പോൾ അതിൽ ഒരു മുട്ട ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ സെക്കൻഡ് എഗ്ഗിങ്ങും ഒന്നും ഞാൻ നോക്കിയിട്ടില്ല. അങ്ങനെ എപ്പോഴും നോക്കുന്ന സമയത്ത് കിളികൾ അഥവാ കണ്ടു കഴിഞ്ഞാൽ അവർക്കതൊരു ബുദ്ധിമുട്ടായി. പിന്നെ എഗ്ഗിടാനൊക്കെ അവർക്ക് പേടിയാവുമല്ലോ എന്ന് കരുതി ഞാനിങ്ങനെ എപ്പോഴും അത് ശ്രദ്ധിക്കാറില്ലായിരുന്നു. ഒരു രണ്ടോ മൂന്നോ ദിവസത്തിന് ശേഷം ഞാൻ നോക്കിയപ്പോൾ അവരതിൽ മൂന്ന് മുട്ട ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമായിട്ട് നമ്മളെ വീട്ടിൽ കിളികൾ വന്ന് മുട്ടൊക്കെ ഇട്ട് കണ്ടപ്പോൾ. അങ്ങനെ ഇനി ബുൾബുളിനെ കാണാത്തവർ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ബുൾബുളിനെ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അവർ കൂട്ടിലേക്ക് അടയിരിക്കാൻ വേണ്ടി വരുന്ന വീഡിയോസാണ് ഇപ്പോൾ ഈ കാണുന്നത്. നമ്മളെ കാണുന്ന സമയത്ത് തന്നെ അവർ പെട്ടെന്ന് പാറിപ്പോകുന്നുണ്ട്. അവർക്ക് ഭയങ്കര പേടിയാണ് നമ്മളവരെ എന്തെങ്കിലും ചെയ്യുമോ എന്നൊക്കെ. ഞാനിപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം അവരിരിക്കുന്നത് വീഡിയോ എടുക്കാൻ വേണ്ടി ചെന്നു. അപ്പോഴൊക്കെ അവർ പെട്ടെന്ന് പാറിപ്പോവാണ്. അങ്ങനെ ഒരാഴ്ചയ്ക്ക് ശേഷം ഞാൻ നോക്കിയപ്പോൾ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കേട്ട് ഞാൻ നോക്കിയത്. അങ്ങനെ നോക്കിയപ്പോൾ നമ്മുടെ എഗ്ഗൊക്കെ വിരിഞ്ഞ് കിളിക്കുഞ്ഞുങ്ങൾ ആയിട്ടുണ്ട്. ഭയങ്കര വെയിലായതുകൊണ്ട് ഞാൻ അവർക്ക് ഒരു കാർഡ്ബോർഡ് വെച്ച് മറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട് വീഡിയോക്ക് ക്ലിയർ കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ രണ്ട് ദിവസത്തിന് ശേഷം ഞാൻ നോക്കിയപ്പോൾ അവർക്ക് ചെറുതായിട്ട് തൂവലൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ അവർക്ക് എപ്പോഴും വെള്ളം കൊടുക്കുമായിരുന്നു ഭയങ്കര വെയിലായതുകൊണ്ട് തന്നെ. പിന്നെ അമ്മക്കിളി എപ്പോഴെങ്കിലുമൊക്കെ വന്ന് ഭക്ഷണം കൊടുക്കും. പക്ഷെ എന്നാലും അവരെപ്പോഴും ഇങ്ങനെ കരയുമായിരുന്നു. അപ്പം ഞാൻ അവർക്ക് വെള്ളം ഇങ്ങനെ വായ്ക്ക് കൊടുക്കുമായിരുന്നു. എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ അവർ പെട്ടെന്ന് വായ തുറന്ന് കാണിക്കുമായിരുന്നു വെള്ളത്തിന് വേണ്ടിയിട്ട്. അവരുടെ വായ്ക്ക് വെള്ളം കൊടുക്കുന്ന സമയത്തൊക്കെ നമുക്ക് മനസ്സിനൊരു വല്ലാത്ത സന്തോഷം തന്നെ ആയിരുന്നു കേട്ടോ. അവരുടെ അമ്മ, ഐ മീൻ അമ്മക്കിളി, കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നതാണ്. പക്ഷേ ഈ വീഡിയോ എനിക്ക് കൂടുതലൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ അവിടെ നിന്ന് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അമ്മക്കിളി ശബ്ദം ഉണ്ടാക്കുക, പാറിപ്പോവുക ഒക്കെ ചെയ്യുകയാണ്. അപ്പോൾ അവർക്ക് പേടി കാരണമാവും. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും അത് ഷൂട്ട് ചെയ്തിട്ടില്ല. ഇനി ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് ഇവരുടെ ലാസ്റ്റ് സ്റ്റേജ് എന്ന് വെച്ചാൽ ഒരു രണ്ടാഴ്ചക്ക് ശേഷമുള്ള കാഴ്ചയാണ്. അവർ മുഴുവനായിട്ട് തൂവലൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിലുള്ള ഒരു കിളിക്കുഞ്ഞ് പാറിപ്പോയിട്ടുണ്ട്. പക്ഷേ ആ കിളിക്കുഞ്ഞിൻ്റെ ഫ്ലൈയിങ് വീഡിയോ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സുമായി ഷെയർ ചെയ്ത് കൊടുക്കാനും, ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. ഇനിയും പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ, ടേക്ക് കെയർ.